നമ്മളെ അനിയത്തി കുട്ടിയായ നമ്മളെ ഡ്യൂഡിയാണ് നമ്മൾ ആദ്യം തന്നെ പറ്റിക്കാൻ പോകുന്നത്. വേറെ വാലന്റൈൻസിനൊക്കെ അല്ലേ വരുന്നത്. സോ കിട്ടിക്കാഴ്ച സംഭവം ഉണ്ട്. ഡ്യൂഡി പോലും പറയാത്ത ഡ്യൂഡിന്റെ ലവർ ഇതേം പൊളിക്കും പറഞ്ഞില്ല. ഡ്യൂഡിന്റെ ഒരു ആരാധകനാണ് ഞാൻ. ഡ്യൂഡിന്റെ എല്ലാ വീഡിയോസും കാണും. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഡ്യൂഡിനെ വിളിക്കും. എന്നിട്ട് ഇത് കണ്ണൂര്. അതെ, ഞാന് എന്റെ പേര് അമീൻ. അമീൻ എന്നറിയില്ല? അമീൻ. ഞാൻ കമന്റ് ഒക്കെ ഇടാറുണ്ടല്ലോ. അമീൻ. അതെ, ഞാൻ കുട്ടിന്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. അപ്പൊ എങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചു വിളിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഒരു ഫാന് മാത്രല്ല, ഞാൻ ഭയങ്കര ഒരു കട്ട ഒരു സബ്സ്ക്രൈബറാ. അപ്പം വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ വരുന്നത്. അപ്പൊ ഒന്ന് എന്താ പറയാ, എന്നെ കല്യാണം കഴിക്കുമെന്ന് ചോദിക്കാൻ വേണ്ടി വിളിക്കുക. എന്താ ചിരിക്കുന്നേ? ഞാൻ വളരെ സീരിയസ് ആണ്.